ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം നമ്മുടെ ടോപ്പിക് റേഡിയേഷൻ ഡിറ്റക്ടർ റേഡിയേഷൻ ഡിറ്റക്ടറിനെ പറ്റി പഠിക്കുന്നതിന് മുമ്പ് നമുക്ക് എന്തറിയാമായിരിക്കണം റേഡിയേഷൻ എന്താണ് എന്ന് നമുക്കറിയാമായിരിക്കണം എന്താണ് റേഡിയേഷൻ റേഡിയേഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു എനർജി ട്രാവലിംഗ് ആണ് ഇൻ ദ ഫോം ഓഫ് വേവ്സ് ഓർ പാർട്ടിക്കിൾ അതായത് ഫോം അതായത് നമ്മുടെ വേവ്സിൻ്റെ അല്ലെങ്കിൽ പാർട്ടിക്കിളിൻ്റെ ഫോമിൽ ഉള്ള എനർജിയുടെ ഒരു ട്രാവലിംഗ് ആണ് റേഡിയേഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ റേഡിയേഷൻ്റെ എക്സാമ്പിൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ യൂസ് ചെയ്യുന്നത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ മൈക്രോവേവ് ഓവനിൽ യൂസ് ചെയ്യാറുണ്ട് അതുപോലെ മൊബൈൽ കമ്മ്യൂണിക്കേഷന് നമ്മുടെ റേഡിയോ ആൻഡ് ടെലിവിഷൻ കമ്മ്യൂണിക്കേഷനുണ്ട് എക്സ്റേ കമ്മ്യൂണിക്കേഷൻ എക്സ്റേ കമ്മ്യൂണിക്കേഷൻ അല്ല എക്സ്റേ യൂസർ ഇൻ മെഡിസിൻ ഇതിനകത്തൊക്കെ എന്ത് ചെയ്യുന്നുണ്ട് നമ്മുടെ റേഡിയേഷൻ്റെ ഏതെങ്കിലുമൊക്കെ ഓരോ പ്രോപ്പർട്ടീസ് യൂസ് ചെയ്യുന്നുണ്ട് ഇനി റേഡിയേഷൻ ഡിറ്റക്ടർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും പേര് പോലെ തന്നെ എന്തുമാത്രം റേഡിയേഷൻ ആണ് ഉണ്ടായിരിക്കുന്നത് എന്ന് ഡിറ്റക്ട് ചെയ്യുന്നത് ഡിവൈസ് ആണ് റേഡിയേഷൻ ഡിറ്റക്ടർ അതായത് എ റേഡിയേഷൻ ഡിറ്റക്ടർ ഈസ് എ ഡിവൈസ് വിച്ച് ഈസ് യൂസ് ടു മെഷർ എനി ടൈപ്പ് ഓഫ് റേഡിയേഷൻ ഓക്കെ അതുപോലെ മറ്റൊരു കാര്യമുള്ളതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ റേഡിയേഷൻ കാണാൻ പറ്റില്ല സ്മെൽ ചെയ്യാൻ പറ്റില്ല ടേസ്റ്റ് ചെയ്യാൻ പറ്റില്ല പക്ഷെ നമുക്ക് സ്യൂട്ടബിൾ ആയിട്ടുള്ള മെഷറിംഗ് ഇൻസ്ട്രുമെൻ്റ് വെച്ചിട്ട് നമുക്ക് റേഡിയേഷൻ്റെ പ്രസൻസ് അറിയാനും മെഷർ ചെയ്യാനും നമുക്ക് സാധിക്കും ഇനി ഒരു ന്യൂക്ലിയർ റേഡിയേഷൻ ഡിറ്റക്ടർ ആണെന്നുണ്ടെങ്കിൽ അത് ന്യൂക്ലിയർ റേഡിയേഷൻ ആണ് ഐഡൻറ്റിഫൈ ചെയ്യുന്നത് ബൈ മെഷറിംഗ് അയോണൈസിംഗ് റേഡിയേഷൻ ഓഫ് ആൽഫ ബീറ്റ ആൻഡ് ഗാമ പാർട്ടിക്കിൾ അതായത് ആൽഫ ബീറ്റ ഗാമ പാർട്ടിക്കിൾ മെഷർ ചെയ്തുകൊണ്ടാണ് ഒരു ന്യൂക്ലിയർ റേഡിയേഷൻ ഡിറ്റക്ടർ റേഡിയേഷൻ ഡിറ്റക്ട് ചെയ്യുന്നത് ഇവിടെ നടക്കുന്ന എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഈ ഗ്യാസ് നമ്മുടെ ഹീലിയം ആർഗൺ അല്ലെ നിയോൺ ഗ്യാസ് ഒക്കെ എന്ത് ചെയ്യുന്നു ചോദിച്ചിട്ടുണ്ടല്ലേ അയണൈസ് ചെയ്യപ്പെടും റേഡിയേഷൻ്റെ പ്രസൻസ് കൊണ്ട് അപ്പം ആ ഉണ്ടാകുന്ന അയണൈസേഷൻ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും മെഷർ ചെയ്യാൻ പറ്റും അപ്പം ആ റേറ്റ് ഓഫ് അയണൈസേഷൻ ആണ് എന്ത് ഇസ് എ മെഷർ ഓഫ് റേഡിയേഷൻ എന്ന് പറയുക ഓക്കെ അല്ലേ ഇത് പറഞ്ഞപ്പോഴാണ് എന്ത് ചെയ്യുക അയണൈസേഷൻ എന്നൊക്കെ പറയുന്നത് ഇപ്പം ഒരു ആറ്റത്തിൽ നിന്നും അല്ലെങ്കിൽ ഒരു ആറ്റത്തിൻ്റെ ഘടകങ്ങൾ ഏതൊക്കെയാണ് ആറ്റത്തിൻ്റെ സമുദ്രം അതിൻ്റെ പാർട്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രോട്ടോണ് ന്യൂട്രോണ് ഇലക്ട്രോൺസ് അല്ലേ അപ്പോൾ ഒരാറ്റത്തിൽ നിന്നും ഒരു ഇലക്ട്രോൺസിനെ മാറ്റാൻ സാധിച്ചാൽ ഒരാറ്റത്തിൽ നിന്ന് ഒരു ഇലക്ട്രോൺ ലീവ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ അയണൈസേഷൻ ഉണ്ടാകും നമുക്കറിയാം ഒരു ആറ്റം ബേസിക്കലി ന്യൂട്രലാണ് ന്യൂട്രൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എത്രമാത്രം പ്രോട്ടോൺ ഉണ്ടോ പോസിറ്റീവ് ചാർജ് ആണല്ലോ പ്രോട്ടോൺ എത്രമാത്രം പ്രോട്ടോൺ ഉണ്ടോ അത്രമാത്രം ഇലക്ട്രോൺസും ഉണ്ടായിരിക്കും അപ്പം ഇലക്ട്രോൺസിൻ്റെ ചാർജ് നെഗറ്റീവും പ്രോട്ടോണിൻ്റെ ചാർജ് പോസിറ്റീവാണ് ഇത് രണ്ടും ഈക്വൽ എമൗണ്ട് ആയതുകൊണ്ട് ഇലക്ട്രിക്കലി ന്യൂട്രൽ ആയിട്ടായിരിക്കും നിൽക്കുക ആര് നമ്മുടെ ഒരാറ്റം അപ്പം ആ ഒരാറ്റത്തിൽ നിന്നും ഒരു ഇലക്ട്രോൺസ് ലീവ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ആറ്റത്തിന് എന്ത് സംഭവിച്ചു അതിൻ്റെ ആ ചാർജ് മാറി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നെറ്റ് ഇഫക്റ്റിൽ ആ ആറ്റത്തിന് എന്തായാലും ഒരു പോസിറ്റീവ് ചാർജാണ് വരിക കാരണം നെഗറ്റീവ് ഒരെണ്ണം കുറഞ്ഞില്ലേ നെഗറ്റീവ് ഒരെണ്ണം പോയപ്പോൾ പിന്നെ അവിടെ എന്തായി പോസിറ്റീവ് ആയിട്ടുള്ള പ്രോട്ടോണിൻ്റെ അളവ് ഒരെണ്ണം കൂടുതലായി അതിനകത്ത് വന്നത് അപ്പോൾ അതാണ് ശരിക്കും പറഞ്ഞിട്ടുള്ള ഒരു പോസിറ്റീവ് അയോൺ ആയിട്ട് മാറി ആ ഒരു ആറ്റം അപ്പം നമുക്ക് കാര്യത്തിലേക്ക് വരാം ചില ടൈപ്പ് റേഡിയേഷന് വളരെ കൂടുതൽ എനർജി ഉണ്ടാകും ആ എനർജി എന്ത് ചെയ്യും എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഈ മെറ്റീരിയലുമായിട്ട് ഇൻട്രാക്ട് ചെയ്ത് അല്ലെങ്കിൽ ഇതിൻ്റെ ആറ്റവുമായിട്ട് ഇൻട്രാക്ട് ചെയ്ത് ആ ആറ്റത്തിൽ നിന്നും ഇലക്ട്രോണിക്സിനെ റിമൂവ് ചെയ്യാൻ പറ്റും അപ്പോൾ ചെയ്തെടുക്കും അപ്പോൾ അങ്ങനെ റിമൂവ് ചെയ്യുമ്പം എന്ത് സംഭവിച്ചു അവിടെ അയണൈസേഷൻ ഉണ്ടായി അപ്പോൾ ഇങ്ങനെ ആ ഇലക്ട്രോണിക്സ് റിമൂവ് ആവുന്ന പ്രോസസ്സാണെന്ത് അയണൈസേഷന് അപ്പോൾ ഓർക്കുക ഇത്തരം അയണൈസേഷന് ഹെൽത്തിന് വളരെ ഡേഞ്ചറസ് ആണ് കേട്ടോ ഇനി നമ്മൾ കേട്ടിട്ടുള്ള വേറൊരു വാക്കാണ് റേഡിയോ ആക്ടിവിറ്റി എന്താണ് റേഡിയോ ആക്ടിവിറ്റി റേഡിയോ ആക്ടിവിറ്റി ഈസ് എ പ്രോസസ് ബൈ വിച്ച് ദ അൺസ്റ്റേബിൾ ആറ്റംസ് ഓഫ് ആൻ ഇലക്ട്രോൺ എമിറ്റ് ഓർ റേഡിയേറ്റ് എക്സസ് എനർജി ഇൻ ദ ഫോം ഓഫ് പാർട്ടിക്കിൾ ഓർ വേവ്സ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ
ഒരു അൺസ്റ്റേബിൾ ആയിട്ടുള്ള ആറ്റം അത് എമിറ്റ് ചെയ്യും, എക്സസ് അത് എക്സസ് ആയിട്ടുള്ള എനർജി എമിറ്റ് ചെയ്യുന്ന ആ ഒരു പ്രോസസ്സാണ് റേഡിയോ ആക്ടിവിറ്റി എന്ന് പറയുന്നത്. അപ്പം ഇത്തരം എമിഷൻസിനെ അതുപോലെ അയണൈസിങ് റേഡിയേഷൻസ് എന്ന് പറയാറുണ്ട്. മോസ്റ്റ് കോമൺ ആയിട്ടുള്ള ഒരു റേഡിയേഷൻ ഡിറ്റക്ടറാണ് സ്കിൻഡിലേഷൻ ഡിറ്റക്ടർ. അപ്പം ഈ സ്കിൻഡിലേഷൻ ഡിറ്റക്ടറിൽ മെയിനായിട്ട് ഒരു മെറ്റീരിയൽ ഉണ്ടാവും, ആ മെറ്റീരിയലാണ് റേഡിയേഷനുമായിട്ട് ഇൻട്രാക്ട് ചെയ്യുന്നത്. അപ്പം ആ മെറ്റീരിയൽ റേഡിയേഷനുമായിട്ട് ഇൻട്രാക്ട് ചെയ്തിട്ട് അത് ഗ്ലോ ചെയ്യും. അപ്പം ഇതിങ്ങനെ ഉള്ള മെയിനായിട്ടുള്ള മോസ്റ്റ് കോമൺ ആയിട്ടുള്ള മെറ്റീരിയൽ സോഡിയം അയഡൈഡ് എന്ന് പറഞ്ഞ ഒരു മെറ്റീരിയലാണ്. അപ്പം റേഡിയേഷൻ വരുമ്പോൾ എന്ത് സംഭവിക്കും, ഇത് ഗ്ലോ ചെയ്യും, ആ അല്ലെങ്കിൽ ഇതിനകത്തൊരു ലൈറ്റ് ഇൻട്രാക്ഷൻ ഉണ്ടാവും. ആ ലൈറ്റ് എന്ത് ചെയ്യും എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഒപ്റ്റിക്കൽ വിൻഡോയിലൂടെ റിഫ്ലക്റ്റ് ചെയ്ത് അതിനുശേഷം അതൊരു ഫോട്ടോ മൾട്ടിപ്ലയർ ട്യൂബിനകത്തൂടെ ഒരു ഇൻട്രാക്ഷനൂടെ ആണ് നടക്കുക. നമുക്ക് ആ ഫിഗർ കാണുമ്പോഴേ മനസ്സിലാക്കാം. നമുക്ക് ഈ സ്കിൻഡിലേഷൻ ഡിറ്റക്ടറിൻ്റെ വർക്കിംഗ് നോക്കാം. ഇവിടെ നോക്കുക, നമ്മുടെ റേഡിയേഷന് നേരെ ഇവിടെ വന്നു. ഇപ്പം ഇവിടെ ഒരു സ്പെഷ്യൽ ടൈപ്പ് മെറ്റീരിയൽ യൂസ് ചെയ്യുമെന്ന് പറഞ്ഞിരുന്നല്ലോ, അത് സോഡിയം അയഡൈഡ് ക്രിസ്റ്റലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പം ഈ റേഡിയേഷനുസരിച്ചിട്ട് ഈ സോഡിയം അയഡൈഡ് ക്രിസ്റ്റലിൻ്റെ ലൈറ്റ് അതായത് എമിറ്റ് ചെയ്യുന്ന ലൈറ്റ് ഇൻറ്റൻസിറ്റി കൂടാൻ തുടങ്ങും, അല്ലെങ്കിൽ റേഡിയേഷൻ വരുമ്പോൾ അനുസരിച്ചിട്ടൊരു ലൈറ്റ് ഇത് എമിറ്റ് ചെയ്യും. ആ ഒരു ലൈറ്റ് ഒരു ഒപ്റ്റിക്കൽ വിൻഡോയിലൂടെ നേരെ ഫോട്ടോ കാഥോഡിലേക്ക് ഹിറ്റ് ചെയ്യും. ഇതാണ് ഫോട്ടോ കാഥോഡ്. അപ്പം ഈ ഫോട്ടോ കാഥോഡിൻ്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇതിലേക്ക് വന്ന് ലൈറ്റ് വന്ന് ഹിറ്റ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ഇത് ഇലക്ട്രോൺസ് എമിറ്റ് ചെയ്യും. അത്തരം ഒരു സ്പെഷ്യൽ മെറ്റീരിയലാണ് ഈ ഫോട്ടോ കാഥോഡിൽ യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ എന്ത് സംഭവിച്ചു, ഇവിടെ ഒരു ഇലക്ട്രോൺസ് അല്ലെങ്കിൽ ഇലക്ട്രോൺസുകൾ ഇവിടെ എമിറ്റ് ചെയ്യാൻ തുടങ്ങി, വരാൻ തുടങ്ങി. അങ്ങനെ ഇതാണ് ഫോട്ടോ മൾട്ടിപ്ലയർ ട്യൂബാണ് ഈ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ പേര് പോലെ തന്നെ ഇവിടെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇലക്ട്രോൺസിനെ മൾട്ടിപ്ലൈ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നോക്കുക, ഓർക്കുക, ഇപ്പം ഇതിനകത്ത് പല ഡൈനോഡുകളുണ്ട്. ഇത് ഡൈനോഡ് വണ്ണ്, ഡൈനോഡ് ടു, ഡൈനോഡ് ത്രീ, അങ്ങനെ ഡൈനോഡുകൾ കുറേ ഡൈനോഡുകളുണ്ട്. ഇതിൻ്റെ ഏറ്റവും ലാസ്റ്റ് ഉള്ള ഡൈനോഡിന് നമ്മൾ പറയുന്ന പേര് ആനോഡ് എന്നാണ് പറയുക. ഇനി ഈ ഡൈനോഡ് ഉണ്ടാക്കിയിരിക്കുന്നത് സ്പെഷ്യൽ ടൈപ്പ് മെറ്റീരിയൽസ് ആണ് ഇവിടെ യൂസ് ചെയ്തിരിക്കുന്നത്. അതുപോലെ ഇതിൻ്റെ പൊട്ടൻഷ്യൽ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വി വൺ അല്ലെങ്കിൽ ഇവിടുത്തെ വോൾട്ടേജ് എന്ന് പറഞ്ഞിട്ടുണ്ടല്ലേ, വി വൺ വി ടു വി ത്രീ വി ഫോർ ഇങ്ങനെയാണ്. ഓർക്കുക, വി വണ്ണിലേക്ക് കൂടുതലാണ് വി ടു, അതിലും കൂടിയ വോൾട്ടേജാണ് വി ത്രീ, അതിലും കൂടുതൽ വോൾട്ടേജാണ് വി ഫോർ. ആ രീതിയിലാണ് പോകുന്നത്. ഞാൻ പറഞ്ഞിരുന്നു സ്പെഷ്യൽ ടൈപ്പ് മെറ്റീരിയലാണ് ഇത് യൂസ് ചെയ്യുന്നത് ഡയനോഡുകളിൽ. അപ്പം ഈ ഇലക്ട്രോൺസ് ഇവിടെ ഒരു ഇപ്പം റേഡിയേഷൻ വന്നു, അതനുസരിച്ചിട്ട് ലൈറ്റ് സോഡിയം അയഡൈഡ് ക്രിസ്റ്റൽ എന്ത് ചെയ്തു, ലൈറ്റ് എമിറ്റ് ചെയ്തു. ആ ലൈറ്റ് വെച്ചിട്ട് ഇലക്ട്രോൺസ് എമിറ്റ് ചെയ്യാൻ തുടങ്ങി. ആ എമിറ്റ് ചെയ്യുന്ന ആ ഇലക്ട്രോൺസ് ഓർക്കുക, ഡയനോഡ് വണ്ണിൻ്റെ പൊട്ടൻഷ്യൽ വളരെ കൂടുതലാണ് ഈ ഒരു ആ കാഥോഡുമായിട്ട് നോക്കുമ്പോൾ. അപ്പോൾ ഓർക്കുക, ഇലക്ട്രോൺസിൻ്റെ ചാർജ് നെഗറ്റീവാണ്, ഈ ഡയനോഡ് വണ്ണിലെ വോൾട്ടേജ് എന്താണ്, പോസിറ്റീവ് വോൾട്ടേജാണ്. അപ്പം ആ ഇലക്ട്രോൺസ് എന്ത് ചെയ്യും, നേരെ ഡയനോഡ് വണ്ണ് ഇതിനെ അട്രാക്റ്റ് ചെയ്യും. അപ്പം ചുരുക്കി പറഞ്ഞാൽ ഈ ഡയനോഡ് വണ്ണിൽ വന്നിട്ട് ഇലക്ട്രോൺസ് വന്ന് ഹിറ്റ് ചെയ്യും. അപ്പോൾ ഈ ഡയനോഡ് ഉണ്ടാക്കിയിരിക്കുന്ന സ്പെഷ്യൽ മെറ്റീരിയൽ ആണ് എന്ന് പറഞ്ഞിരുന്നു. ആ മെറ്റീരിയലിൻ്റെ പ്രത്യേകത അതിലേക്ക് ശക്തിയായിട്ട് വന്ന് ഇലക്ട്രോൺസ് വന്ന് ഹിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതും ഇലക്ട്രോൺസ് എമിറ്റ് ചെയ്യും. ഇപ്പോൾ നോക്കുക, ഒരു ഇലക്ട്രോൺസ് വന്ന് ഡയനോഡ് വണ്ണിൽ ഹിറ്റ് ചെയ്തപ്പോഴത്തേക്കും ആ ഇലക്ട്രോൺസും അതുപോലെ തന്നെ ഇത് ഈ ഡയനോഡിൽ നിന്ന് ഒരു ഇലക്ട്രോൺസിനെയും കൂടി അവൻ എമിറ്റ് ചെയ്യിച്ചു. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഇപ്പോൾ രണ്ട് ഇലക്ട്രോൺസ് ഉണ്ടായി, ഒന്നാണ് വന്ന് ഹിറ്റ് ചെയ്തെങ്കിൽ ആ ഹിറ്റ് ചെയ്ത ഇലക്ട്രോൺസും കൂടാതെ ഏത് പാർട്ടിക്കിളിൽ വന്നിട്ടാണോ അല്ലെങ്കിൽ ഏത് ആറ്റത്തിലാണോ വന്നവൻ ഹിറ്റ് ചെയ്തത് അതിൽ നിന്ന് ഒരു ഇലക്ട്രോൺസിനെയും കൂടെ എമിറ്റ് ചെയ്തുകൊണ്ട് പോയി. അപ്പം നോക്കിയേ, ഇവിടെ രണ്ട് ഇലക്ട്രോൺസായി. അപ്പം ഇവിടെ ഡയനോഡ് ടുവിൻ്റെ വോൾട്ടേജ് എന്താണ്, ഡയനോഡ് വണ്ണിലും കൂടുതലാണ് ഡയനോഡ് ടുവിൻ്റെ വോൾട്ടേജ്.
അപ്പോൾ എന്ത് ഇവിടുന്ന് എമിറ്റ് ചെയ്ത ആ ഇലക്ട്രോൺസ് രണ്ട് ഇലക്ട്രോൺസും എന്ത് നേരെ ഡയനോഡ് ടൂയിലേക്ക് അട്രാക്ട് ചെയ്യപ്പെടുകയും ഡയനോഡ് ടു എന്ത് ഇതിനെ ഡയനോഡ് ടൂയിലേക്ക് വന്ന് ഇത് ഹിറ്റ് ചെയ്തു. ഈ രണ്ട് ഇലക്ട്രോൺസും വന്ന് ഡയനോഡ് ടൂയിലേക്ക് വന്ന് ഹിറ്റ് ചെയ്തു. കാരണം എന്താണ്, ഡയനോഡ് ടൂവിൻ്റെ വോൾട്ടേജ് ഡയനോഡ് വണ്ണിലും കൂടുതലാണ്. അപ്പം കൂടുതൽ ഇപ്പോൾ പോസിറ്റീവ് വോൾട്ടേജ് ആണല്ലോ, പോസിറ്റീവ് വോൾട്ടേജ് എന്ത് ചെയ്യും, ഇലക്ട്രോൺസിനെ അട്രാക്ട് ചെയ്യും. അപ്പോൾ ഡയനോഡ് ടൂവിൽ വന്ന് രണ്ട് ഇലക്ട്രോൺസ് ഇവിടെ ഹിറ്റ് ചെയ്തു. അപ്പം രണ്ട് ആറ്റത്തിൽ വന്ന് ഹിറ്റ് ചെയ്യുമ്പോൾ രണ്ട് ആറ്റത്തിൽ നിന്നും ഓരോ ഇലക്ട്രോൺസ് ഇവിടെ ലീവ് ചെയ്തു. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ നാല് ഇലക്ട്രോൺസ് ഇവിടെ ഉണ്ടായി, ഫ്രീ ഇലക്ട്രോൺസ് വന്നു. ആ നാല് ഇലക്ട്രോൺസും നോക്കി ഇവിടെ ഡയനോഡ് ത്രീയുടെ പൊട്ടൻഷ്യല് കുറെ കൂടെ കൂടിയ വോൾട്ടേജ് ആണ്, പോസിറ്റീവ് വോൾട്ടേജ് ആണ്. അപ്പൊ ഡയനോഡ് ത്രീ എന്ത് ചെയ്യും, ഈ നാല് ഇലക്ട്രോൺസിനെ അട്രാക്ട് ചെയ്തു. ഈ നാല് ഇലക്ട്രോൺസും വന്ന് ഡയനോഡ് ത്രീയിൽ വന്ന് ഹിറ്റ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ഇവിടുന്ന് എത്ര ഇലക്ട്രോൺസ് ഇപ്പോൾ ഉണ്ടാവും, എയ്റ്റ് ഇലക്ട്രോൺസ് ഉണ്ടായി. ആ എയ്റ്റ് ഇലക്ട്രോൺസ് നേരെ ആനോഡിലേക്ക് വന്നു. കാരണം എന്തുകൊണ്ടാണ് ആനോഡിൽ വരാൻ കാരണം, ആനോഡ് പൊട്ടൻഷ്യല് വി ഫോർ ആണ്. ആ വോൾട്ടേജ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഡയനോഡ് ത്രീയിലും കൂടിയ ഹയർ വോൾട്ടേജ് ആണ് കിടക്കുന്നത്. അപ്പോഴത്തേക്കും എന്ത് ചെയ്യും, ആനോഡ് അതിനെ അട്രാക്ട് ചെയ്തു, ആനോഡിൽ വന്നത് ഹിറ്റ് ചെയ്തു. അപ്പം നോക്കിയേ, ഒരു ഇലക്ട്രോൺ ആണ് ഇവിടെ എമിറ്റ് ചെയ്തിട്ടുള്ളത് എന്നുണ്ടെങ്കിൽ ഇവിടെ ആനോഡിൽ വന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും എത്ര ഇലക്ട്രോൺസ് ആയി, എയ്റ്റ് ഇലക്ട്രോൺസ് ആയി. ഇതൊരു എക്സാമ്പിളിന് പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഒരെണ്ണം വന്നിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അതിലും കൂടുതൽ എത്താം. അപ്പം നോക്കുക, എയ്റ്റ് ടൈംസ് ഒരു എയ്റ്റിൻ്റെ ഒരു മൾട്ടിപ്ലിക്കേഷൻ ആണ് ഈ ഒരു എക്സാമ്പിളിൽ ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ ഒരു ഇലക്ട്രോൺസ് എമിറ്റ് ചെയ്തിട്ടുള്ളെങ്കിൽ അതിൻ്റെ എയ്റ്റ് ടൈംസ് മൾട്ടിപ്ലൈ ചെയ്തിട്ടാണ് നമ്മുടെ ഈ ഫോട്ടോ മൾട്ടിപ്ലയർ ട്യൂബിൻ്റെ ഔട്ട്പുട്ടിലേക്ക് വന്നിരിക്കുന്നത്. എന്നിട്ട് അതിനെ നമുക്ക് സ്യൂട്ടബിൾ ആയിട്ടുള്ള ഒരു മെഷറിംഗ് ഡിവൈസ് യൂസ് ചെയ്ത് മെഷർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതിൻ്റെ എന്തുമാത്രം ഇലക്ട്രോൺസ് ആണ് ഇവിടെ വന്നിരിക്കുന്നത് അല്ലെങ്കിൽ ആനോഡിൽ എത്തിയിരിക്കുന്നത് എന്നുള്ളതൊരു മെഷറിംഗ് നമുക്ക് എടുക്കാൻ പറ്റും. ആക്ച്വലി ഈ മെഷറിംഗ് ഡിവൈസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏതിന് പ്രൊപ്പോർഷനിലാണ് ഇതിൻ്റെ മെഷറിംഗ് ഡിവൈസിൻ്റെ ആ വാല്യൂസ്, മെഷറിംഗ് ക്വാണ്ടിറ്റി ഏതിന് പ്രൊപ്പോർഷനാണ് നോക്കിയാൽ ഈ റേഡിയേഷന് പ്രൊപ്പോർഷനാണ്, ശരിയല്ലേ. റേഡിയേഷൻ കൂടുമ്പോൾ എന്ത് സംഭവിക്കും, ഇവിടെ എമിറ്റ് ചെയ്യുന്ന ഇലക്ട്രോൺസ് കൂടും, അതനുസരിച്ചിട്ട് ഈ ആനോഡിൽ എത്തുന്ന ഇലക്ട്രോൺസിൻ്റെ അളവ് കൂടും, മെഷറിംഗ് ഡിവൈസിൻ്റെ ആ വാല്യൂസ് കൂടുകയും ചെയ്യും. എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണോ റേഡിയേഷന് അതിന് പ്രൊപ്പോർഷനായിട്ടുള്ള ഒരു വാല്യൂ ആയിരിക്കും മെഷറിംഗ് ഡിവൈസിൽ ഉണ്ടാകുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ഇതിലേക്ക് കാലിബ്രേറ്റ് ചെയ്യാൻ പറ്റും, നമുക്ക് റേഡിയേഷന് കാലിബ്രേറ്റ് ചെയ്തെടുക്കാൻ പറ്റും, ശരിയല്ലേ. അടുത്തതായിട്ടുള്ളത് ഗ്യാസ് ഫീൽഡ് ഡിറ്റക്ടർ. മോസ്റ്റ് കോമൺ ആയിട്ടുള്ള ഗ്യാസ് ഫീൽഡ് ഡിറ്റക്ടർ ഗൈജർ മുള്ളർ ഡിറ്റക്ടർ അഥവാ GM ഡിറ്റക്ടറാണ്. ഈ GM ഡിറ്റക്ടറിനകത്ത് മെയിനായിട്ടുള്ളത് കമ്പോണൻസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു സീൽഡ് ഗ്ലാസ് ട്യൂബും കൂടാതെ കാഥോഡാൻ്റെ ആനോഡ് പ്ലേറ്റ് ആണുള്ളത്. ഈ ഗ്ലാസ് ട്യൂബിനകത്ത് നമ്മൾ ഗ്യാസ് ആയിരിക്കും ഫില്ല് ചെയ്യുക. അതും ലോ പ്രഷറിൽ കൊടുക്കുന്ന ഗ്യാസ് സാധാരണയായിട്ട് ഹീലിയം, ആർഗൺ അല്ലെങ്കിൽ നിയോൺ പോലെയുള്ള ഗ്യാസസ് ആണ് കൊടുക്കുക. അതുപോലെ തന്നെ കാഥോഡും ആനോഡിലും നമ്മൾ പൊട്ടൻഷ്യൽ കൊടുക്കാറുണ്ട്. ആനോഡ് ഈസ് മെയ്ഡ് പോസിറ്റീവ് വിത്ത് റെസ്പെക്ട് ടു കാഥോഡാണ്. ഇനി റേഡിയേഷൻ വരുമ്പോൾ എന്താ സംഭവിക്കാം, ഇതിനകത്തുള്ള ഗ്യാസ് അയണൈസേഷൻ നടക്കും, ഗ്യാസിൽ അയണൈസേഷൻ നടക്കും എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്ത് സംഭവിക്കും, ഗ്യാസിലുള്ള ആർഗൺ ആറ്റം ആണ് എന്നുണ്ടെങ്കിൽ അതിൽ നിന്നും ഇലക്ട്രോൺസ് ഫ്രീ ആകും. അപ്പം എന്ത് സംഭവിക്കും, ഒരു ഫ്രീ ഇലക്ട്രോണും ഉണ്ടാകും. അതുപോലെ തന്നെ ആ ആർഗൺ ആറ്റം എന്തായി മാറും, ഒരു പോസിറ്റീവ് അയൺ ആയിട്ട് മാറുകയും ചെയ്യും എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്ത് പറയാം, ഫോർ എവറി അയണൈസേഷൻ എ ഫ്രീ ഇലക്ട്രോൺ ആൻഡ് എ പോസിറ്റീവ് അയൺ പെയർ ഈസ് ക്രിയേറ്റഡ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ സാധിക്കും. ഒരു GM ഡിറ്റക്ടറിൻ്റെ ഫിഗർ ആണ് ഈ കാണിച്ചിരിക്കുന്നത്. ഇതാണ് അതിനകത്തുള്ള ഈ ഗ്യാസ് ഫിൽഡ് ട്യൂബ് എന്ന് പറഞ്ഞ ഗ്ലാസ് ട്യൂബ്. അപ്പം ഇതിനകത്ത് എന്ത് വെച്ചിട്ടുണ്ട്, ലോ പ്രഷറായിട്ടുള്ള നമ്മുടെ ഹീലിയം അല്ലെങ്കിൽ ആർഗൺ പോലെയുള്ള വാതകങ്ങൾ ഗ്യാസസ് ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പം റേഡിയേഷൻ വന്നു കഴിയുമ്പോഴത്തേക്ക് എന്ത് സംഭവിക്കും, ഈ ഹീലിയത്തിൻ്റെ ആറ്റത്തിന് എന്ത് സംഭവിക്കും, അതിൽ നിന്നും ഇലക്ട്രോൺസ് ലെഫ്റ്റ് ആകും. ഒരു ഇലക്ട്രോൺസ് ലെഫ്റ്റ് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്ത് സംഭവിക്കും, ഫ്രീ ഇലക്ട്രോൺസ് ഉണ്ടാകും. അതുപോലെ തന്നെ ആർഗണിന്റെ ആറ്റം എന്ത് സംഭവിക്കും, ആ ആറ്റത്തിന് എന്താ സംഭവിക്കുക, ആ ആറ്റം ഒരു പോസിറ്റീവ് അയോൺ ആയിട്ട് മാറും എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോസിറ്റീവ് അയോൺസും ഉണ്ടാകും. അതുപോലെ തന്നെ എന്തുണ്ടാകും, നെഗറ്റീവ് ഇലക്ട്രോൺസും ക്രിയേറ്റ് ചെയ്യപ്പെടും. എന്തുകൊണ്ടാണ് അത് സംഭവിക്കുന്നത്, റേഡിയേഷൻ മൂലം.
ഇനി അതുപോലെ നിങ്ങൾ ഇവിടെ നോക്കിയറിയാം, ഇത് കാഥോഡ്, ഇതുപോലെ ആനോഡ്. അപ്പൊ ഈ കാഥോഡിന്റെ പൊട്ടൻഷ്യല് നെഗറ്റീവ് പൊട്ടൻഷ്യൽ ആണ്, ആനോഡിന്റെ പൊട്ടൻഷ്യൽ പോസിറ്റീവ് ആണ്. അപ്പൊ അങ്ങനെ വരുമ്പോഴത്തേക്കും ഈ ഇലക്ട്രോൺസ് എന്ത് ചെയ്യും, ഇലക്ട്രോൺസിന്റെ ചാർജ് നെഗറ്റീവ് ആയതുകൊണ്ട് ഈ ഇലക്ട്രോൺസ് നേരെ ആനോഡിലേക്ക് ചെല്ലും. അതുപോലെ തന്നെ ഈ പോസിറ്റീവ് അയോൺസ് എങ്ങോട്ട് മൂവ് ചെയ്യും, ഈ പറയുന്ന നമ്മുടെ കാഥോഡ് സൈഡിലേക്ക് മൂവ് ചെയ്യും. അപ്പം ഇതനുസരിച്ചിട്ട് നമ്മുടെ മെഷറിംഗ് ഡിവൈസിൽ ഇതിനകത്ത് അനുസരിച്ചിട്ട് ഒരു കറണ്ട് പാസ് ചെയ്യും. ആ മെഷറിംഗ് ഡിവൈസിൻ്റെ ആ വാല്യൂ ഏതിന് പ്രൊപ്പോർഷനായിരിക്കും, എന്തുമാത്രം റേഡിയേഷൻ ഉണ്ടാകുന്നുണ്ട് എന്നുള്ളതിന് പ്രൊപ്പോർഷനായിരിക്കും നമ്മുടെ മെഷറിംഗ് ഡിവൈസിലെ വാല്യൂ. അപ്പം അതിലേക്ക് എന്ത് ചെയ്യും, അതായത് മെഷറിംഗ് ഡിവൈസിലെ വാല്യൂ നമ്മുടെ റേഡിയേഷനിലേക്ക് കാലിബ്രേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ എന്തുമാത്രം റേഡിയേഷനാണ് ഉണ്ടാകുന്നത് എന്ന് ഈ ഒരു ഡിവൈസ് വെച്ച് കണ്ടുപിടിക്കാൻ പറ്റും. അടുത്തതായിട്ട് സോളിഡ് സ്റ്റേറ്റ് ഡിറ്റക്ടേഴ്സ്. സോളിഡ് സ്റ്റേറ്റ് ഡിറ്റക്ടേഴ്സിൽ നമ്മൾ യൂസ് ചെയ്യുന്നത് സെമി കണ്ടക്ടർ മെറ്റീരിയൽസ് ആണ്. നമ്മുടെ ഡയോഡ് പോലെ ഇവിടെ എൻ ടൈപ്പ് അതുപോലെ പി ടൈപ്പ് സെമി കണ്ടക്ടേഴ്സ് ആണ് ഇവിടെ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ ഒരു എൻ ടൈപ്പ് സെമി കണ്ടക്ടർ ലെയറും പി ടൈപ്പ് സെമി കണ്ടക്ടർ ലെയറും ഉണ്ട്. അപ്പം ഈ എന്നും പിയും തമ്മിലുള്ള ജംഗ്ഷൻസ് കണക്ട് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും, അല്ലെങ്കിൽ തമ്മിൽ അത് ജോയിൻ ചെയ്താൽ, എന്നിലുള്ള മജോറിറ്റി കാരിയേഴ്സ്, എൻ റീജിയനിലുള്ള മജോറിറ്റി കാരിയേഴ്സ് ആരാണ്, എൻ നെഗറ്റീവ് ഏതാണ്, ഇലക്ട്രോൺസ്, അത് പി റീജിയനിലേക്ക് മൂവ് ചെയ്യും. അതുപോലെ പി റീജിയനിലുള്ള മജോറിറ്റി കാരിയേഴ്സായ ഹോൾസ് എങ്ങോട്ട് മൂവ് ചെയ്യും, എൻ റീജിയനിലേക്ക് മൂവ് ചെയ്യും. അപ്പം അങ്ങനെ ഈ മജോറിറ്റി കാരിയേഴ്സ് അങ്ങോട്ടും ഇങ്ങോട്ടും ക്രോസ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും എന്നും പിയും തമ്മിലുള്ള ആ ജംഗ്ഷന് അവിടെ ഒരു റീജിയൻ, ഒരു ഡിപ്ലീഷൻ റീജിയൻ ഫോം ചെയ്യും. നമ്മൾ സോളിഡ് സ്റ്റേറ്റ് അല്ലെങ്കിൽ നമ്മൾ ഡയോഡിനകത്ത് പഠിച്ചിട്ടുള്ള കാര്യമാണത്. അപ്പം ഈ ഡിപ്ലീഷൻ റീജിയൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എ റീജിയൻ ഓഫ് ഇമ്മൊബൈൽ ചാർജ് കാരിയേഴ്സ് ആണ് പറയുക. എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഡിപ്ലീഷൻ റീജിയനകത്തുള്ള ആ ഒരു കാരിയേഴ്സ് അല്ലെങ്കിൽ കാരിയേഴ്സ് എന്ന് പറയാൻ പറ്റില്ല, ആ റീജിയന് മൂവ് ചെയ്യാത്ത അയോൺസിൻ്റെ ഒരു കൂട്ടമാണ് അതിനകത്തിരിക്കുന്നത്. ഇനി നമ്മുടെ റേഡിയേഷൻ വരുമ്പം എന്താ സംഭവിക്കുക, ഞാൻ ഈ മെഷർമെൻറ്റിലേക്കാണ് വരുന്നത്. റേഡിയേഷൻ വരുമ്പോൾ എന്താ സംഭവിക്കുക, റേഡിയേഷൻ വന്നു കഴിയുമ്പോഴത്തേക്ക് ഇപ്പം നമ്മുടെ ഡിപ്ലീഷൻ റീജിയനിലേക്ക് റേഡിയേഷൻ വന്ന് ഹിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്, അല്ലെങ്കിൽ റേഡിയേഷൻ വന്നാൽ, റേഡിയേഷൻ എന്ന് പറയുന്നത് തന്നെ എന്താണ്, എ ഫോം ഓഫ് എനർജിയാണ് റേഡിയേഷൻ എന്നാണല്ലോ നമ്മൾ ഡെഫിനിഷൻ പറഞ്ഞിരുന്നത്. അപ്പം നമ്മുടെ ഡിപ്ലീഷൻ റീജിയനകത്തിരിക്കുന്നത് അയോൺസ് ആണ് ഇരിക്കുന്നത്, പോസിറ്റീവ് ആൻഡ് നെഗറ്റീവ് അയോൺസ് ആണ് ഡിപ്ലീഷൻ റീജിയനകത്ത് ഇരിക്കുന്നത്. അതിലേക്ക് നമ്മൾ റേഡിയേഷൻ വന്നു കഴിയുമ്പോഴത്തേക്കും, എനർജി വന്നു കഴിയുമ്പോഴത്തേക്കും ഉണ്ടാകുന്നത് ആ റീജിയൻ റീഅയണൈസേഷൻ ചെയ്യപ്പെടും. റീഅയണൈസേഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഇലക്ട്രോൺസ് ലെഫ്റ്റ് ആകുമ്പോഴാണല്ലോ പോസിറ്റീവ് അയോൺ ആകുന്നത്. അപ്പോൾ അങ്ങനെയാകുമ്പം അതിലേക്ക് ഒരു ഇലക്ട്രോൺസ് വന്ന് എൻട്രി ചെയ്യും. അപ്പോൾ അങ്ങനെ ആ ഒരു രീതിയിൽ ആ ജംഗ്ഷന് റീഅയണൈസേഷൻ നടക്കും. അപ്പം ഈ റീഅയണൈസേഷൻ നടന്നു കഴിയുമ്പോഴത്തേക്ക് അവിടെ മൂവബിൾ ചാർജ് ആ റീജിയനിൽ ക്രിയേറ്റ് ചെയ്യപ്പെടും. അപ്പം ഇങ്ങനെ മൂവബിൾ ചാർജ് ക്രിയേറ്റ് ചെയ്യപ്പെടുന്ന ഈ ചാർജിനെ നമുക്ക് മെഷർ ചെയ്യാൻ പറ്റും. അപ്പം ഈ മെഷേർഡ് വാല്യൂ ഏതൊരു പ്രൊപ്പോർഷനിലായിരിക്കും, നമ്മുടെ റേഡിയേഷന് പ്രൊപ്പോർഷനായിരിക്കും, അത്രയേ ഉള്ളൂ. ഇത്രയൊക്കെയാണ് റേഡിയേഷൻ ഡിറ്റക്ടറിനെ പറ്റി പറയാനുള്ളത്. എന്തായാലും സെൻസേഴ്സ് ആൻഡ് ട്രാൻസ്ഡ്യൂസേഴ്സിൻ്റെ മറ്റ് ടോപ്പിക്കുകൾ നിങ്ങൾക്കറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ചാനലിൻ്റെ സെൻസേഴ്സ് ആൻഡ് ട്രാൻസ്ഡ്യൂസേഴ്സ് എന്ന പ്ലേലിസ്റ്റിൽ നോക്കിയാൽ വളരെ എളുപ്പം കിട്ടുന്നതാണ്. ഓക്കെ, താങ്ക് യു, താങ്ക്സ് ഫോർ വാച്ചിങ്, ബൈ.